നമസ്കാരം, വെൽക്കം ടു shynibindhu'sworld. എങ്ങനെ നമുക്കിന്ന് തികച്ചും നാച്ചുറലും ഓർഗാനിക്കും ആയിട്ടുള്ള ഷിക്കക്കായ് ആൻഡ് ആംല ഷാംപൂ അതും 3 മാസം വരെ പുറത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന കെമിക്കൽ ഷാമ്പൂകളെക്കാളും ഇങ്ങനത്തെ ഷാമ്പൂ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ കെമിക്കലിൻ്റെ പ്രോബ്ലം കൊണ്ടുണ്ടാകുന്ന ഹെയർ ഫോളൊക്കെ തടുക്കാനും അതുപോലെ തന്നെ ഷിക്കക്കായും ആംലയൊക്കെ മുടി വളർച്ചയെ പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഡാൻഡ്രഫിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിട്ട് പോവാം. അതിന് മുമ്പ് പ്ലീസ് സബ്സ്ക്രൈബ് ചാനലിൽ അടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതിലാണെന്ന് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഭാവിയിടുന്ന എല്ലാ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് ആദ്യം വേണ്ടത് ഷിക്കക്കായ് പൗഡറാണ്. അപ്പോൾ ഞാനിങ്ങനെ ഈ സ്പൂണാണ് എടുക്കുന്നത്. ഇത് വെച്ച് തന്നെ എല്ലാ മെഷർമെൻറ്റും ചെയ്യുക. അപ്പോൾ ഈ സ്പൂൺ വെച്ച് 1 സ്പൂൺ ഷിക്കക്കായ് പൗഡർ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ 1 സ്പൂൺ ഷിക്കക്കായ് പൗഡർ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ആംല പൗഡറാണ്. അതും ഇതുപോലെ തന്നെ 1 സ്പൂൺ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഞാനിങ്ങനെ 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് DM വാട്ടറാണ്, ഡിസ്റ്റിൽഡ് വാട്ടർ. അപ്പോൾ അത് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് 50 ഗ്രാം ബാച്ചാണ്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് 70 ml DM വാട്ടറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ 70 ml DM വാട്ടർ എടുത്തിട്ടുണ്ട്. DM വാട്ടറിനെ ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിങ്ങനെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മെഷർ ചെയ്ത് വെച്ച 70 ml DM വാട്ടറിനെ ചൂടാക്കാൻ വയ്ക്കുകയാണ്. അപ്പം ഇതൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ വാട്ടറിനെ ഈ വെള്ളത്തിലേക്ക് ഈ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ക്യാമറ ഓഫായിപ്പോയി. എന്നിട്ട് നമുക്ക് ജെൻറ്റിലായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ 24 hours റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ എസൻസൊക്കെ അതിലേക്ക് ഇറങ്ങി ഇരിക്കുകയുള്ളൂ. അപ്പോൾ 24 hours കഴിഞ്ഞ് അടുത്ത മെഷർമെൻറ്റ് കാണാം. 24 hours ആയിട്ടുണ്ട്. നമുക്കിനി നമ്മൾ വച്ചിരിക്കുന്ന ഈ മിക്സ് എല്ലാം കൂടെ അതിൻ്റെ എസൻസൊക്കെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതിന് നമുക്കിനി ഈ വെള്ളത്തിനെ ഒന്ന് തെളിച്ചെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ തെളിച്ചെടുക്കുകയാണ്. കാരണം നമുക്കിത് എത്ര ml വാട്ടർ ഉണ്ടെന്ന് മെഷർ ചെയ്യണം. നമുക്ക് വേണ്ടത് 50 ml ആണ്. അപ്പോൾ നമുക്കൊന്ന് മെഷർ ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് ഒരു 41 കിട്ടിയിട്ടുള്ളൂ. ബാലൻസ് നമുക്കിനി വാട്ടർ ഒഴിക്കാം. വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 10 ഗ്രാം വാട്ടർ കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ 10 ഗ്രാം വാട്ടർ കൂടെ ഒഴിച്ചു കൊടുക്കണം. 10 ml. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് വേണ്ടത് 50 ml വാട്ടറാണ്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് വേണ്ടത് സാന്തം ഗമ്മാണ്. അപ്പോൾ അത് ഒരു നാച്ചുറൽ സാന്തം ഗം ഒരു നാച്ചുറൽ തിക്കനിങ് ഏജൻ്റാണ്. അത് നമ്മുടെ ഈ ഷാമ്പൂവിന് ഒരു തിക്നെസ് ഒക്കെ തരാനുള്ള ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റാണ് സാന്തം ഗം. സാന്തം ഗം എടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് 0.65 ഗ്രാം. അപ്പോൾ ഞാൻ ഒരു 0.65 ഗ്രാം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കൂടി. അപ്പോൾ ഞാൻ 0.65 ഗ്രാം സാന്തം ഗം എടുത്തിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് വേണ്ടത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ വേണ്ടത് 2 ഗ്രാം. അപ്പോൾ ഞാൻ 2 ഗ്രാം ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുകയാണ് മിക്സ് ചെയ്യാനായിട്ട്. എത്ര മിക്സ് ചെയ്യാൻ ആവശ്യമോ ഇതിന് പ്രത്യേകിച്ച് ഗ്ലിസറിൻ മിക്സ് ചെയ്യണം. നമുക്ക് ഈ സാന്തം ഗമ്മിനെ മിക്സ് ചെയ്തെടുക്കുന്ന അളവിന് ഇട്ട് കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നുമില്ല. കാരണം ഗ്ലിസറിൻ നമ്മുടെ സ്കാൽപ്പിനെല്ലാം മോയ്സ്ചറൈസ് ആയിട്ട് വെച്ചിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഏജൻ്റാണ് ഈ സാന്തം ഗമ്മും ഗ്ലിസറിനും ഒക്കെ. കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എനിക്ക് കുറച്ച് തിക്കായിട്ടിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അത് കാരണം ഞാൻ കുറച്ച് ഗ്ലിസറിൻ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്ലിസറിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി ഈ വാട്ടറിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. അപ്പോൾ ഞാൻ 0.65 ഗ്രാം സാന്തം ഗം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് വേണ്ടത് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ വേണ്ടത് 2 ഗ്രാം. അപ്പോൾ ഞാൻ 2 ഗ്രാം ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കുകയാണ് മിക്സ് ചെയ്യാനായിട്ട്. എത്ര മിക്സ് ചെയ്യാൻ ആവശ്യമോ ഇതിന് പ്രത്യേകിച്ച് ഗ്ലിസറിൻ മിക്സ് ചെയ്യണം. നമുക്ക് ഈ സാന്തം ഗമ്മിനെ മിക്സ് ചെയ്തെടുക്കുന്ന അളവിന് ഇട്ട് കൊടുക്കുക. അതിന് പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നുമില്ല. കാരണം ഗ്ലിസറിൻ നമ്മുടെ സ്കാൽപ്പിനെല്ലാം മോയ്സ്ചറൈസ് ആയിട്ട് വെച്ചിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഏജൻ്റാണ് ഈ സാന്തം ഗമ്മും ഗ്ലിസറിനും ഒക്കെ. അത് കാരണം നമുക്കത് എത്ര മിക്സ് ചെയ്യണോ അത്ര ആ അളവിന് എടുക്കുക.
ചൂട് ഒഴിച്ചു കൊടുക്കുകയാണ്. എനിക്ക് കുറച്ച് തിക്കായിട്ടിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അത് കാരണം ഞാൻ കുറച്ച് ഗ്ലിസറിൻ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഗ്ലിസറിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി ഈ വാട്ടറിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടേ ഇരുന്നാൽ കുറേ സമയം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്താൽ നമുക്ക് ഉടനെ തന്നെ ഇത് തിക്കായിട്ട് വരും. ഞാനിപ്പോൾ ഇതിനെ അങ്ങനെ വിട്ടിട്ട് ഒരു 5 hours റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ്. അപ്പോൾ നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ ഇതിനെ ഒരു 5 hours അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ്. ഷാമ്പു ഇവിടെ റെഡിയാണ്. ഒരു തിക്ക് കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിക്കേണ്ടത് പ്രിസർവേറ്റീവാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫിനോക്സി എത്തനോൾ എടുത്തിട്ടുണ്ട്. അതൊരു 3 തുള്ളി ഒഴിച്ചു കൊടുക്കാം. 3 തുള്ളി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ട്, കണ്ടോ? തിക്ക് കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റാം. ഇതിനായിട്ട് നമ്മുടെ ഫേസ് വാഷ് ഹാൻഡ് വാഷൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ പഴയ ബോട്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഇട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മുടെ ഷാമ്പൂയുടെ തികച്ചും നാച്ചുറലായിട്ടുള്ള ഷിക്കക്കായ് ആൻഡ് ആംല ഷാമ്പൂ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഷിക്കക്കായ് ആൻഡ് ആംല ഷാമ്പൂ ഇവിടെ റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ്. താങ്ക്സ് ഫോർ വാച്ചിങ്. ടാറ്റാ.